വെൽക്കം ടു ആഷാസ് കിച്ചൺ ഡയറീസ്. നിറഞ്ഞ മനസ്സോടെ പാചകം ചെയ്യണം, സ്നേഹത്തോടെ വിളമ്പണം, രുചിയോടെ ഭക്ഷിക്കണം. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ. പിന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി സ്നാക്കാണ് കേട്ടോ. ഒരു മലബാർ സ്നാക്കായ പഴം നുള്ളിയിട്ടതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇതൊരു സാമാന്യം വലുപ്പമുള്ള പഴമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. ചെറിയ പഴമാണെങ്കിൽ നമുക്ക് 4 എണ്ണം എടുക്കാം. പിന്നെ ഇത് റോബസ്റ്റ പഴം കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. 1 കപ്പ് മൈദ വേണം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കാൻ പോകുന്നത്. ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് വേണം. 1/2 ടീസ്പൂൺ ഏലക്ക പൊടി വേണം. പിന്നെ കുറച്ച് കാഷ്നട്ട്സും റൈസിൻസും എടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഒറിജിനൽ റെസിപ്പിയിൽ ചേർക്കാറില്ല. ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പഴം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് അരിഞ്ഞിട്ടാം. അപ്പോൾ പഴം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്തുള്ളൂ കേട്ടോ. ഇനി ഈ പഴവും പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഉടച്ചെടുക്കാം. സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കയ്യിൽ കൊണ്ടോ ഉടച്ചെടുത്താലും മതി. വേണമെങ്കിൽ ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് സ്പൂൺ കൊണ്ട് ഉടച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് മൈദയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ പഴമൊക്കെ നല്ലപോലെ അതിൽ ബ്ലെൻഡ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മൈദ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഈ മൈദ ചേർത്തതിന് ശേഷം മാവ് തിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഒരു പഴത്തിൻ്റെ പകുതി കൂടി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് മൈദ ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർക്കാൻ ഞാൻ മറന്നുപോയേ. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാഷ്നട്ട്സും റൈസിൻസൊക്കെ അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് തിക്കാവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പഴം അരിഞ്ഞ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് 1 ടീസ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മാവ് എടുത്തിട്ട് ഒന്ന് ഡ്രോപ്പ് ചെയ്ത് നോക്കുക. മാവ് നല്ലപോലെ വീഴുന്നുണ്ടെങ്കിൽ റൈറ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാകാനായിട്ട് സ്റ്റൗവിലേക്ക് വയ്ക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ കൊണ്ടുവന്നിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വയ്ക്കാം. കൈ ഒന്ന് നനച്ചിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് ഈ ചൂടുള്ള എണ്ണയിലേക്ക് നുള്ളിയിടാം. അപ്പോൾ എത്രത്തോളം വലിപ്പം വേണോ അതനുസരിച്ച് നമ്മൾ മാവ് എടുക്കുക, ഇതിലേക്ക് നുള്ളിയിടുക. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ പഴം നുള്ളിയിട്ടതിൻ്റെ പുറമേ മാത്രമേ വേവത്തുള്ളൂ, അകത്ത് വേവത്തില്ല കേട്ടോ. അപ്പം നല്ലപോലെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കുക. തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ ഇത് പഞ്ഞി പോലെ സോഫ്റ്റും ആയിരിക്കും, നല്ലപോലെ അത് വീർത്തിട്ടും വരും കേട്ടോ. അപ്പോൾ അതാ നോക്കൂ, നമ്മുടെ ഫസ്റ്റ് ബാച്ച് പഴം നുള്ളിയിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പൊരിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ വേറൊരു വെർഷൻ കൂടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൽ ഞാൻ പഞ്ചസാര ചേർക്കാറില്ല. ഈ പഴവും മൈദയും തേങ്ങയും കൂടി നല്ലപോലെ ഞെരടി ചേർത്തിട്ട് അതിൽ കുറച്ച് കാഷ്നട്ട്സും റൈസിൻസൊക്കെ ഇട്ടിട്ട് ഇതുപോലെ എണ്ണയിൽ കുറേശ്ശെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാറുണ്ട്. അതും വളരെ ടേസ്റ്റിയാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ ടേസ്റ്റിയായ സോഫ്റ്റായ പഴം നുള്ളിയിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേറൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം.